Hello friends, welcome to my YouTube channel M4Techofficial. Friends, ഞാൻ നിങ്ങളെ മനോജ് റാവ് padre. കുറേ ദിവസമായി ഫ്രണ്ട്സ് വീഡിയോ ഇടാതെ. അതുകൊണ്ട് ഇന്നത്തെ പുതിയ വീഡിയോ കൊണ്ട് ഞാൻ വന്നതാണ് ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഡോർ സെക്യൂരിറ്റി അലാറം ആണ് ഫ്രണ്ട്സ്. സാധാരണ മോഷ്ടിക്കാൻ വരുമ്പോൾ ഡോർ ഓപ്പൺ ആക്കും. അപ്പോൾ ഡോർ ഓപ്പൺ ആകുമ്പോൾ അലാറം ആവുന്ന പോലെ സിസ്റ്റം ആക്കാൻ പോവുകയാണ് ഫ്രണ്ട്സ്. പിന്നെ നിന്ന് ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നത്. ലെറ്റ്സ് ഗോ. ഗൈസ്, ഞങ്ങൾക്ക് വേണ്ടത് ഇത് ഒരു പ്ലാസ്റ്റിക് ക്ലിപ്പാണ്. ഇപ്പോൾ ഇതിനെ ക്ലിപ്പിനെ ഡിവൈഡ് ചെയ്യുക, പറഞ്ഞാൽ അതിൻ്റെ സ്പ്രിങ് എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്യുക. ഇപ്പോൾ ഞങ്ങൾക്ക് അതിന് വേണ്ടത് ഈ ആണി പോലത്തെ സാധനമാണ്. അപ്പോൾ ആ പ്ലാസ്റ്റിക് ക്ലിപ്പിൻ്റെ രണ്ട് പാർട്ടിനും ഈ ക്ലിപ്പിനെ ആണി പോലത്തെ സാധനം ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തിട്ടായി മറ്റൊരു പ്ലാസ്റ്റിക് ക്ലിപ്പിൻ്റെ പീസ് നേരത്തെ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ ഇങ്ങനെ ജോഡിക്കുക, മുമ്പുണ്ടായ പോലെ തന്നെ ജോഡിച്ചിട്ട് വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഇതിന് ഒരു വയറാണ്, 2-way വയറാണ്. അതിൽ 2 വയറുണ്ട്, റെഡും ബ്ലാക്കും ആണ്. ക്ലിപ്പിന് 2 വയർ ജോഡിക്കാം. ഒരു ടെർമിനലുക്ക് ബ്ലാക്ക് ജോഡിക്കണം. ഇതുപോലെ ജോഡിക്കണം. ഇപ്പോൾ ഇത് ജോഡിച്ചിട്ടായി. ഇനി ക്ലിപ്പിനെ ഫിക്സ് ചെയ്യുക. SMPSയുടെ വയറിനെ കണക്ട് ചെയ്യാനുള്ളതാണ്. ഗൈസ്, നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും, ഇത് ഒരു SMPSയുടെ കമ്പ്യൂട്ടർ SMPSയുടെ ബോർഡാണ്. ഇത് റിപ്പയറിന് വരുന്ന ബോർഡാണ്. പക്ഷേ ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. കുറേ ഷോർട്ട് സർക്യൂട്ട് ഉള്ളത് കൊണ്ട് ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ് ഫ്രണ്ട്സ്. ഇതുപോലത്തെ SMPSയുടെ ബോർഡിൽ ഈ 24X പിൻ ഉണ്ടാവും. അതിൽ ഗ്രീൻ വയറും ബ്ലാക്ക് വയറും പിൻ ഉണ്ടാവും ഫ്രണ്ട്സ്. ഇത് ഗ്രീൻ വയർ SMPS ഓൺ ചെയ്യാനും ബ്ലാക്ക് വയർ ഗ്രൗണ്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ എപ്പോൾ ഈ ഗ്രീൻ വയറും ബ്ലാക്ക് വയർ ഷോർട്ടാണ്, അപ്പോൾ ഈ SMPS ഓൺ ആവും ഫ്രണ്ട്സ്. അതുകൊണ്ട് ഈ ടെക്നിക്കാണ് ഉപയോഗിക്കുന്നതാണ് ഫ്രണ്ട്സ് ഈ ഡോർ സെക്യൂരിറ്റി അലാറം. നേരെ തന്നെ കണക്ട് ചെയ്ത ഈ പിന്ന് പ്ലാസ്റ്റിക് ക്ലിപ്പിൻ്റെ വയറിന് ഇതിൻ്റെ ബ്ലാക്ക് വയറിനെയും ഗ്രീൻ വയറിന് കണക്ട് ചെയ്യുക. ഗൈസ്, ഞങ്ങൾക്ക് ഡോർ സെക്യൂരിറ്റി അലാറം ആകുമ്പോൾ ഞങ്ങൾക്ക് സൈറൺ സൗണ്ട് അഗത്യമാണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് ഞങ്ങൾ അതിന് സൈറൺ സൗണ്ട് വേണം. ഞങ്ങൾ ഈ സൗണ്ടാണ് ഫ്രണ്ട്സ് യൂസ് ചെയ്യുന്നത് സൈറൺ ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ അതിന് ഉപയോഗിക്കുന്ന മെമ്മറി കാർഡിൽ ഈ സൈറൺ സൗണ്ടിനെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തു ഫ്രണ്ട്സ്. ഇപ്പോൾ ഈ മെമ്മറിനെ റിമൂവ് ചെയ്യുക. ഇതിൽ കോപ്പി ചെയ്തിട്ടായി ഫ്രണ്ട്സ്. ഇപ്പോൾ ഇതിനെ യൂസ് ചെയ്യുക. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഈ ക്ലിപ്പിനെ ഇവിടെ വെച്ചു. അതിന് ഈ പ്ലാസ്റ്റിക് വെച്ചു. അതിനെ ഈ ബാതിലിനെ ഒട്ടിച്ചിട്ട് വെച്ചിനി. അപ്പോൾ ഈ ബാതിൽ തുറക്കുമ്പോൾ ഇതിങ്ങനെ റിലീസാവും. അപ്പോൾ ഇതിൽ ഷോർട്ടാവും. ഇവിടെ ഷോർട്ടായപ്പോൾ ഞങ്ങൾ ഇവിടെ 24X പിന്നിന് ഗ്രീൻ വയറിലേക്ക് ബ്ലാക്ക് വയറിലേക്ക് റെഡ് വയർ കണക്ട് ചെയ്തിന്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ SMPSയുടെ ഇപ്പോൾ ഗ്രീൻ വയർ ബ്ലാക്ക് വയർ ഷോർട്ടാണോ, അപ്പോൾ ഈ SMPS ഓൺ ആവും. അതുകൊണ്ട് ആ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഇന്നത്തെ സെക്യൂരിറ്റി അലാറം യൂസ് ചെയ്യുന്നതാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ അത് ഓണായ പിന്നെ ഞങ്ങൾ ഈ യെല്ലോ വയർ ഉണ്ടല്ലേ, ഇതിന് ഈ റേഡിയോനെ കണക്ട് ചെയ്തിന്. ഈ യെല്ലോ വയർ പറഞ്ഞാൽ ഇതിൽ 12 വോൾട്ടാണ്. ഈ SMPS ഓൺ ആയപ്പോൾ തന്നെ ഇതിൽ 12 വോൾട്ട് വരും. ആ 12 വോൾട്ടിന് ഈ റേഡിയോ കണക്ട് ചെയ്തു. റേഡിയോത്തിന് ഈ സ്പീക്കർ കണക്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ കോപ്പി ചെയ്ത ആ സൈറൺ സൗണ്ട് എഫക്റ്റിനെ ഈ മെമ്മറിയിൽ പ്ലേസ് ചെയ്തിന്. ഇപ്പോൾ ഈ മെമ്മറിയിൽ സൈറൺ എഫക്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇപ്പോൾ 6 ആംഗിൾ വന്നിട്ട് ഇങ്ങനെ വാതിൽ തുറക്കുമ്പോൾ ഇത് ഷോർട്ട് ആവും. അപ്പോൾ ഇതിൽ SMP ഓൺ ആയിട്ട് ഇവിടെ റേഡിയോ ഓൺ ആവും. നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് സ്വിച്ച് ഓൺ ചെയ്യുക. ഇപ്പോൾ ഇത് ഡോർ ക്ലോസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് എൽഡ്രമാണ് ടെസ്റ്റ് ചെയ്യുക ഫ്രണ്ട്സ്. ഇപ്പോൾ ഡോർ ഓപ്പൺ ചെയ്യുക. നോക്കൂ ഫ്രണ്ട്സ്, ഓൺ ആയി. നോക്കൂ ഫ്രണ്ട്സ്, സൈറൻ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. ഇതിനെ ഞങ്ങൾക്ക് റൂം സെക്യൂരിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും ഫ്രണ്ട്സ്. വൺസ് അഗെയിൻ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കാം. ഇപ്പോൾ ബാറിൽ ഓപ്പൺ ചെയ്തിട്ട് എൽഡ്രം വൺസ് അഗെയിൻ ആണെന്ന് ടെസ്റ്റ് ചെയ്യുക. നോക്കൂ ഫ്രണ്ട്സ്, സൈറൺ ഓണായി, ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി. അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ റൂമിന് പെർഫെക്റ്റ് ആയ സെക്യൂരിറ്റി സിസ്റ്റം റെഡിയായി ഫ്രണ്ട്സ്. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യുക. പക്ഷേ ഷോക്കിംഗ് റിസ്ക് ഉണ്ട്. SMPSൽ ഏതെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോക്ക് അടിക്കും. അതുകൊണ്ട് ജാഗ്രത കൊണ്ട് ഇത് ചെയ്യണം ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മാത്രം മറക്കരുത് ഫ്രണ്ട്സ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ റെഡ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്ത് വെക്കുക ഫ്രണ്ട്സ്. ഞാൻ നിങ്ങളുടെ നെക്സ്റ്റ് വീഡിയോയിൽ വെയിറ്റ് ചെയ്യാം. ഗുഡ് ബൈ.